കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കളക്ടർ നാളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി കൊടുത്തതാണ് ഈ വീഡിയോയുടെ ഇതിവൃത്തം. ആ തീരുമാനത്തിൽ ഹാപ്പിയായതിനാൽ അനിയത്തി പറയാതെ തന്നെ ചായയൊക്കെ വെച്ച് തന്നു. നമ്മളതും കുടിച്ച് പിന്നെ 2 വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഇവള് സ്കൂളിൽ പോകുന്ന കുട്ടിയാണെന്ന് ആരും വിചാരിക്കണ്ട. ഇത് 4ാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചറാണ്. ഇതാ തെളിവ് ഞാനിവിടെ ഹാജരാക്കുന്നു. അങ്ങനെ മഴയിൽ ആസ്വദിച്ചുകൊണ്ട് നിൽക്കുന്നു. നമുക്ക് പഴയ കാലത്തെ പോലെ ഒരു തോണിയൊക്കെ ആക്കിയാലോ എന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ തോണിയാക്കാൻ തുടങ്ങി. പക്ഷെ വിചാരിച്ച പോലെയൊന്നും അല്ല. പണ്ടത്തെ പോലെ തോണിയൊന്നും ആക്കാൻ പറ്റുന്നില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെല്ലാം മറന്നു പോയിട്ടുണ്ടാവും. അങ്ങനെ ഫസ്റ്റ് അറ്റംപ്റ്റ് ഞാൻ ഫ്ലിങ് എന്ന വീഡിയോ ഇവിടെ കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ രണ്ടാമത് ഞാൻ അടിപൊളിയായിട്ട് തോണി ഉണ്ടാക്കി. അതേപോലെ ഓക്കും ഒരു തോണി ഉണ്ടാക്കി കൊടുത്ത്. നമ്മൾ 2 ആൾ വന്നിട്ട് നമ്മളെ അമ്മ ഉണ്ടാക്കിയ കുളത്തിൽ തോണി അങ്ങിട്ട്.